നമസ്കാരം. കൊറോണ ലോക്ക്ഡൌൺ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും വീട്ടിലാണെന്ന് കരുതുന്നു. 21 days നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് അനൗൺസ് ചെയ്ത പോലെ ഒരു ലോക്ക്ഡൗൺ വളരെ നിർബന്ധമാണ്. അങ്ങനെ മാത്രമേ വി ക്യാൻ ബ്രേക്ക് ദ ചെയിൻ ഓർ കമ്മ്യൂണിറ്റി സ്പ്രെഡിങ് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റുള്ളൂ. സോ എല്ലാവരും നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് വീട്ടിലിരിക്കുക. സോ അങ്ങനെ വീട്ടിലിരിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര സ്ട്രെയിഞ്ച് ആയിട്ടുള്ള തോട്ട്സ് വരുന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. കൃത്യമായി പറഞ്ഞാൽ ഒരു 2019 March 28 വ്യാഴാഴ്ച ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മലയാളം മൂവി റിലീസായി. ആ സമയത്ത് എൻ്റെ വ്ളോഗിൽ ഞാൻ മൂവി റിവ്യൂസ് ആണ് ഇടാറുണ്ടായിരുന്നത്. പടം കാണാൻ പോയി, ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പോയി വിത്തൗട്ട് എക്സ്പെക്ടേഷൻ. എനിക്കൊന്നും പറഞ്ഞുവിടാം, കാണാൻ പോയി, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. പക്ഷെ അങ്ങനെ ഒരു അൾട്ടിമേറ്റ് മൂവി ആയിട്ട് തോന്നിയില്ല. തിരിച്ചു വന്നിട്ട് ഞാനൊരു നെഗറ്റീവ് റിവ്യൂ ഇട്ടു. നെഗറ്റീവ് റിവ്യൂ ഇട്ടിട്ട് മോഹൻലാൽ ഫാൻസ് വന്ന് തെറി പറഞ്ഞ്, ലാസ്റ്റ് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ ലൂസിഫർ എന്ന് പറയുന്നത് മലയാളം കണ്ട ഏറ്റവും വലിയ മോസ്റ്റ് ഗ്രോസ്ഡ് മൂവി എവർ റിലീസ്ഡ് ഇൻ മലയാളമായി മാറി. മച്ച് ടോക്ക്ഡ് മൂവി ആയി മാറി, ഒരു ട്രെൻഡ് സെറ്ററായി മാറി, ഒരു റേജായി മാറി. അപ്പോൾ കൃത്യം ഒരു വർഷം കഴിഞ്ഞ് ഈ ലോക്ക്ഡൗൺ ദിവസത്തിൽ ഞാൻ പഴയ വീഡിയോസൊക്കെ ചെക്ക് ചെയ്യുമ്പം ഞാൻ ഈ ലൂസിഫറിൻ്റെ ഈ വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, അന്ന് ഞാൻ ഒരു പക്ഷേ അത് റീടൈൻ ചെയ്തിരുന്നെങ്കിൽ, അതായത് ആ തെറികൾ ഇഗ്നോർ ചെയ്തിട്ട് റീടൈൻ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ള വീഡിയോ ആയി മാറിയിരുന്നു. കാരണം ആ ഒരു ട്രെൻഡിൽ അത് ഞാൻ ഫസ്റ്റ് ഡേ തന്നെ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണെന്ന് ആലോചിക്കണം. സോ ഇന്ന് ഈ ഒരു ലോക്ക്ഡൗൺ ദിവസത്തിൽ ഞാൻ തിരിച്ച് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒന്ന് അനലൈസ് ചെയ്യാം. എന്താണ് പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്? ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ? അതൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് എന്തായാലും ലൂസിഫറിൻ്റെ ഡിലീറ്റ് ചെയ്തിട്ടുള്ള പഴയ വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പോവാണ്, അനലൈസ് ചെയ്യാൻ പോവാണ്. ഇപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ലൂസിഫറിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ആണ്. അപ്പം ഞാനും ലൂസിഫർ കാണാൻ വേണ്ടി പോവാണ്. ഒരു 22 kilometers ഉണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഈ തിയേറ്ററിലേക്ക്. ഈ തിയേറ്ററിൽ ഞാൻ മുമ്പ് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഓൾമോസ്റ്റ് ഇപ്പം 10:00 ആയി, ഒരു 10:30 എത്തുന്ന ആയിരിക്കുന്നു. സോ ഒരു ഒരു ക്ലീഷ് റിവ്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായത് കൊണ്ട് ഞാനൊരു ഡിഫറെൻ്റ് അപ്രോച്ച് ഇവിടെ സ്വീകരിക്കുകയാണ്. ഞാൻ ആ മൂവിയിലെ ലൂസിഫർ മൂവിയിലെ 5 dialogues ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഹിറ്റാവാൻ പോകുന്ന ഡയലോഗ്സാണ് എപ്പിക് ഹിറ്റാവാൻ പോകുന്ന മുരളി ഗോപിയുടെ ഡയലോഗ്സ്. ആ 5 dialogues ഞാൻ ആ മൂവിയെ കുറിച്ചിട്ടുള്ള എൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അതേപോലെ തന്നെ എൻ്റെ ഒബ്സർവേഷൻസും നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ലൂസിഫർ ഫസ്റ്റ് ഡേ കണ്ടപ്പം എൻ്റെ മനസ്സിൽ ആദ്യം സ്ട്രൈക്ക് ചെയ്ത കുറേ ഡയലോഗ്സ് ആണ്. ഇപ്പം നോക്കൂ, ലൂസിഫറുടെ ഡയലോഗ്സ് ഒക്കെ എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയി മാറിയിരിക്കുകയാണ്. അന്ന് എനിക്ക് ആ ഡയലോഗുകൾ ഒരുപാട് ഓർമ്മിച്ചെടുക്കണം. ഞാൻ മൊബൈലിൽ എഴുതി വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു ഫിലിം കണ്ടപ്പോൾ. കാരണം ഫസ്റ്റ് ഡേ ഷോ ആണ്, ജനങ്ങൾ മൊത്തം ഉണ്ട് തിയേറ്ററിൽ. അങ്ങനെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ ഈ ഡയലോഗ്സ് ഒക്കെ ഭയങ്കര സക്സസ്ഫുള്ളായി. ഞാൻ തിയേറ്ററിലെത്തി, ഫുള്ളി പാക്ക്ഡ് തിയേറ്റർ ആയിരുന്നു. മൂവി സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഇമേജ് എന്ന് പറയുന്നത് സുകുമാരൻ്റെ ഇമേജാണ്, ഇൻ മെമ്മറീസ് ഓഫ് സുകുമാരൻ. അതായത് ആ മൂവി ഡിറക്ട് ചെയ്യുന്ന സംവിധായകൻ്റെ അച്ഛൻ്റെ, മരിച്ചുപോയ അച്ഛൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ആൾക്കാർ ഇത്രയധികം ക്ലാപ്പ് ചെയ്യുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആ ഒരു പോയിന്റിൽ എനിക്ക് മനസ്സിലായി ആൾക്കാർ എത്രത്തോളം ഈ സംവിധായകൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്. ടൈറ്റിൽ ക്രെഡിറ്റ്സ് ഓരോന്നായിട്ട് കാണിച്ചു തുടങ്ങി, ഒക്കെ ഇംഗ്ലീഷിലാണ് കാണിച്ചത്. അതേ ഫിലിം കണ്ടപ്പം ഞാൻ വളരെ ചെറിയൊരു കാര്യം നോട്ടീസ് ചെയ്തതാണ്, അതായത് ടൈറ്റിൽ കാർഡ്സ് മൊത്തം ഇംഗ്ലീഷിലാണ് കാണിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം ഒരു കൗതുകം, പൃഥ്വിരാജിൻ്റെ പടത്തിൽ ഇംഗ്ലീഷിലല്ലാതെ വേറെ എന്തിലാണ് ടൈറ്റിൽ കാർഡ് കാണിക്കുന്നത് അല്ലേ? അങ്ങനെ അവസാനം ആ പേര് വന്നു, ഡിറക്റ്റഡ് ബൈ പൃഥ്വിരാജ് സുകുമാരൻ. വീണ്ടും തിയേറ്റർ ഇളകി മറഞ്ഞു. അതെ, ഈ മൂവിയുടെ സിഗ്നിഫിക്കൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പേരിലാണ്, പൃഥ്വിരാജ് സുകുമാരൻ. അതേപോലെ തന്നെ ഈ മൂവിയുടെ സിഗ്നിഫിക്കൻസ് എൻഡ് ചെയ്യുന്നതും ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന പേരിലാണ്. 6-8 months മുമ്പ് തമിഴ് ഡയറക്ടറായിട്ടുള്ള കാർത്തിക് സുബരാജ് ഒരു ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ, ഡെഡിക്കേറ്റഡ് ടു ഓൾ തലേവ ഫാൻസ് അറൗണ്ട് ദ വേൾഡ്, രജനീകാന്തിൻ്റെ ഡെഡിക്കേഷനായിട്ടൊരു മൂവി ഇറക്കി, പേട്ട. ഓൾമോസ്റ്റ് സിമിലർ രീതിയിലാണ് ഇവിടെ പൃഥ്വിരാജ് മോഹൻലാലിൻ്റെ ഫാൻസിന് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു മൂവി ഇറക്കുന്നത്. ഹിന്ദുക്കൾക്ക് ഇവൻ രാവണനും, മുസ്ലിംസിന് ഇവൻ എബിലീസും, ക്രിസ്ത്യൻസിന് ഇവൻ ലൂസിഫറുമാണ്. മൂവിയിൽ ഇന്ദ്രജിത്ത് റെൻഡർ ചെയ്യുന്ന ഒരു ഡയലോഗാണിത്. ഈ ഡയലോഗിൽ പറയുന്നത് പോലെ ഈ ലൂസിഫർ എന്ന പേര് അനർത്ഥമാക്കുന്ന രീതിയിലൊന്നും ഞാൻ ഈ സിനിമയിൽ കണ്ടില്ല. ലൂസിഫർ എന്ന പേര് അനർത്ഥമാക്കുന്നില്ല എന്ന് ഞാൻ ആ റിവ്യൂവിൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഫിലിം കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പിന്നെ ഒരുപാട് ഇൻ്റർപ്രിറ്റേഷൻസും ഇല്യുമിനാറ്റിയൊക്കെ പറഞ്ഞ ആൾക്കാർ ആ ഒരു പേരിനെ ഒരുപാട് ഉയർത്തി വേറെ തലത്തിലാക്കി. അതുകൊണ്ടായിരിക്കും ഞാൻ അന്ന് ഇങ്ങനെ അന്വർത്ഥമായില്ല എന്ന് പറഞ്ഞപ്പോൾ ആളുകളെ തെറി പറഞ്ഞത്.
ഇന്നിപ്പം ആ ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുള്ള പേര് ഒരുപാട് ഇന്റർപ്രിട്ടേഷൻസിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. പക്ഷെ അന്ന് എനിക്ക് ഒരു അബദ്ധം പറ്റി, ഞാനത് അന്വർത്ഥമല്ല എന്ന് പറഞ്ഞു. എനിക്ക് ആ ഫിലിം കണ്ടപ്പോൾ ഒന്നും തോന്നിയില്ല. കുറേ പൊളിറ്റിക്കൽ റെഫറൻസുകളുണ്ട്. ഒന്ന് രാഹുൽ ഗാന്ധി, ഒന്ന് കിം ജുങ് സുപ്രീം ലീഡർ ഓഫ് നോർത്ത് കൊറിയ. റെഫറൻസുകൾ ഒരുപാട് ഉണ്ടായിരുന്നു. അത് വലിയൊരു ഡിസ്കഷനിലേക്ക് പോയിട്ടില്ല. നിങ്ങൾ ആരെയും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നോ ഫസ്റ്റ് ഡേ മൂവി കണ്ടപ്പം കിം ജുങ്ങിൻ്റെ കാര്യം, നമ്മുടെ രാഹുൽ ഗാന്ധിൻ്റെ കാര്യമൊക്കെ? ഞാൻ ശരിക്കും എനിക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്ത് ഈ രാഹുൽ ഗാന്ധിൻ്റെ കാര്യം കിം ജുങ്ങിൻ്റെ കാര്യമൊക്കെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മോഹൻലാലിൻ്റെ രട്ടയറാണ്. വെള്ള ഷർട്ടും വെള്ള മുണ്ടും മടക്കി വെച്ചിട്ടുള്ള കയ്യും കൺമഷ് ചെയ്തിട്ടുള്ള കണ്ണും ആണ് മോഹൻലാലിൻ്റെ ഒരു എട്ടയർ. മോഹൻലാലിൻ്റെ ഒരു നേച്ചർ വളരെ സട്ടിൽ രീതിയിലാണ് മോഹൻലാൽ ആൾക്കാരുടെ ബിഹേവ് ചെയ്യുന്നത്. അത് ശരിക്കും പൃഥ്വിരാജ് കണ്ടറിഞ്ഞാണ് അങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ കൊടുത്തിരിക്കുന്നത്. ഓവർ എക്സൈറ്റഡ് ആവാതെ വെരി സട്ടിൽ ഇൻ ദ വേ ഹി വാക്ക്, ഇൻ ദ വേ ഹി ടോക്ക്, അവിടെ തന്നെ ഒരു മാസ് ഫീൽ ജനറേറ്റ് ചെയ്യാൻ പൃഥ്വിരാജ് സഹായിച്ചു. ഒരുപാട് സ്ലോ മോഷൻ രംഗങ്ങളുണ്ട്. വളരെ ഈവൻ കണ്ണിൻ്റെ ഒരു ജസ്റ്റ് ഒരു നോട്ടം പോലും ഒരു ഹൈപ്പ് ഉണ്ടാക്കുന്ന രീതിയിലാണ് ആംഗിൾസൊക്കെ വെച്ചിരിക്കുന്നത് പൃഥ്വിരാജ്. അതേപോലെ ഒരു കാർ ഉപയോഗിച്ചിട്ടുണ്ട്, കേരള ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ 666 കാർ, ഒരു അംബാസിഡർ ബ്ലാക്ക് കാറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ പൊളിച്ചില്ലേ? കാരണം മോഹൻലാലിൻ്റെ സട്ടിൽ റിയാക്ഷൻസും ആ കണ്ണിൻ്റെ ഗ്ലാൻസൊക്കെ പിന്നെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളായിരുന്നു. എനിക്കത് ഫസ്റ്റ് ഡേ തന്നെ കണ്ടപ്പം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പല മൂവ്മെൻസും പല ആംഗിൾസൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വന്ന് അതേപോലെ പറഞ്ഞു, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുന്നു. കാരണം ഇതൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തല്ലോ എന്നുള്ളതാണ്. എനിക്ക് അറിയുന്നവരോട് ഞാൻ പറയാറുണ്ട്, നർക്കോട്ടിക്സ് ഇസ് എ ഡേർട്ടി ബിസിനസ്. എനിക്ക് പറ്റിയിട്ടുള്ള വേറൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡയലോഗ് പഴയ മോഹൻലാലിൻ്റെ ഒരു ഫിലിമിലെ ഡയലോഗ് റീടെല്ലിംഗ് ആണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അതെനിക്ക് പറ്റിയിട്ടുള്ള ഒരു പാകപ്പിഴയായിരുന്നു ആ ഒരു റിവ്യൂവിൽ. ഈ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരാൾ ഈ മൂവിയിലെ ഓർക്കുന്ന ഒരാളെന്ന് പറയുന്നത് വില്ലനാണ്, ദ ആന്റഗണിസ്റ്റ്. ബോളിവുഡ് ആക്ടറായിട്ടുള്ള വിവേക് ഒബ്രോയാണ് വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. വളരെ വണ്ടർഫുൾ പെർഫോമൻസ് ആണ് വിവേക് ഒബ്രോയ് ചെയ്തിരിക്കുന്നത്. ലിപ്സിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷേ ഡബ് ചെയ്തിരിക്കുന്നത് ആക്ടർ വിനീതാണ്. വിനീതിൻ്റെ സ്റ്റൈലിഷ് ആക്സെൻറ്റ് ശരിക്കും ജെല്ലാവുന്നുണ്ട്. രണ്ടും കൂടി ഒരു അടിപൊളി കോമ്പിനേഷനാണ് എനിക്ക് തോന്നി. വിനീതാണ് ഡബ് ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് ഫസ്റ്റ് ഷോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നോ? പക്ഷെ എനിക്കത് സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. പിന്നെ അത് ഭയങ്കര ഡിസ്കഷനായി. ഈവൺ ഇപ്പം മരക്കാറെന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലിൻ്റെ പുതിയ മൂവിയിലും വിനീതിൻ്റെ വോയിസാണ്. അന്ന് എനിക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എവിടെയോ കേട്ടൊരു ശബ്ദം വിനീതിൻ്റെയാണെന്ന് ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഇതിൻ്റെ ഫൈറ്റ് സീക്വൻസുകളൊക്കെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് സ്റ്റണ്ട് സിൽവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷൻ കൊറിയോഗ്രാഫറാണ്. മോഹൻലാൽ വിജയ് സൂപ്പർ ഹിറ്റ് മൂവി ആയിട്ടുള്ള ജില്ല കൊറിയോഗ്രാഫ് ചെയ്തിരിക്കുന്നത് ഇയാളാണ്, സ്റ്റണ്ട് സിൽവയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റണ്ട് സീൻ രോമാഞ്ചിഫിക്കേഷനാണ്. പല ആംഗിൾസിലും മോഹൻലാലിൻ്റെ ആ ഒരു ഓൾഡ് ഗുഡ് ഓൾഡൻ ഡേയ്സ് മീശ പിരിക്കൽ ആക്ഷൻ സീക്വൻസുകൾ ഒരുപാടുണ്ട്. അടിപൊളി ഫൈറ്റ് ആയിരുന്നു, താങ്ക്സ് ടു സുജിത് ആൻഡ് ദ ബി ജി എം ചെയ്തിരിക്കുന്ന ദീപക് ദേവ് ആണ്. സുജിത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പൃഥ്വിരാജൻ്റെ ഫസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത മൂവിയായിട്ടുള്ള ഉറുമിയിൽ നിന്ന് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്താണ് ഈ ദീപക് ദേവ്. അടിപൊളി ബി ജി എം ആണ്. ഒരു തമിഴ് സോങ്, നമ്മളെ പ്രേമത്തിലൊക്കെ ഉള്ള പോലെ ഒരു തമിഴ് ബാക്ക്ഗ്രൗണ്ട് പാട്ട് ആക്ഷൻ സീക്വൻസിലുണ്ട്, നന്നായിട്ടുണ്ട്. നമസ്കാരം പറഞ്ഞാൽ നിങ്ങൾ എന്നെ സംഗിയാക്കും, അസ്സലാം അലൈക്കും പറഞ്ഞാൽ നിങ്ങൾ എന്നെ സുഡാപ്പിയാക്കും, ലാൽ സലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കമ്മിയാക്കും. നമ്മളെ ഇപ്പോഴേ ഒരു സോഷ്യൽ മീഡിയ സാഹചര്യങ്ങളെ വളരെ ഫണ്ണി വേയിൽ പറയുന്ന ഒരു ഡയലോഗാണത്. ഈ ഫിലിമിലെ സ്ക്രിപ്റ്റിംഗ് ചെയ്തിരിക്കുന്നത് മുരളി ഗോപിയാണ്. മുരളി ഗോപിൻ്റെ പ്രീവിയസ് മൂവീസായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സെപ്ഷണൽ തീം ഒന്നും ഇതിലില്ല. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള, ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലോട്ട് ലൈനാണ്. പക്ഷേ എപ്പിക് മാസ് പഞ്ച് ലൈൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ആസ് യൂഷ്വൽ. അതേപോലെ തന്നെ ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു മീഡിയ സിസ്റ്റം അറൗണ്ട് ഇന്ത്യ, പെയ്ഡ് പ്രൊമോട്ടഡ് മീഡിയ ന്യൂസസ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെയധികം ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ മൂവിയിൽ. ജേർണലിസ്റ്റ് കൂടിയായിട്ടുള്ള മുരളി ഗോപി ഈ മീഡിയ പാർഷ്യാലിറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ മൂവിയിൽ പറയുന്നുണ്ട്. ഓവറോൾ സീയിങ് ദിസ് മൂവി ഈസ് ഗുഡ് കമ്പാരിറ്റീവ്ലി ടു ദ പ്രീവിയസ് മൂവീസ് ഓഫ് മോഹൻലാൽ, ഐ മീൻ ആക്ഷൻ മൂവീസ് ഓഫ് മോഹൻലാൽ. കാരണം ശരിക്കും വളരെ വിസിബിളായിട്ട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പൃഥ്വിരാജ് വളരെ ക്ലോസ്ലി മോഹൻലാലിൻ്റെ വാച്ച് ചെയ്യുന്നുണ്ട്. ഒരു ബിഗ് ഫാൻ കൂടിയാണ്. ഒരു ബിഗ് ഫാനിന് മാത്രമേ എന്താണോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ചിത്രീകരിക്കാൻ പറ്റുള്ളൂ.
ആ ഒരു കാര്യത്തിന് അപ്രീഷിയേറ്റ് ചെയ്യാം. മുരളി ഗോപിയുടെ മറ്റുള്ള പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു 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 എക്സെപ്ഷണൽ തീം ഇല്ലാതെ പോയി എന്നുള്ളത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അന്ന് ഞാൻ പറഞ്ഞു തീം വാസ് നോട്ട് ഗുഡ് എന്ന്. പക്ഷേ തീം പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു തീമായി മാറി മലയാള ഫിലിമിൽ ഇതുവരെ വരാത്ത. പക്ഷെ അന്ന് ഞാൻ ഫിലിം കണ്ടപ്പം എനിക്ക് ഇലുമിനാറ്റിനെ കുറിച്ച് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ലൂസിഫർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ തീം അത്ര ഒരു പ്ലീസിംഗ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ എന്തോ പിന്നീട് അത് ഭയങ്കര സംഭവമായി മാറി. അന്ന് ഞാൻ പറഞ്ഞു തീം വാസ് നോട്ട് ഗുഡ് എന്ന്. ഇപ്പം ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പിന്നെ ടുവേഴ്സ് ദ ക്ലൈമാക്സ് ഒന്നും അത്ര റെഡി ആയില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ക്ലൈമാക്സ് ഇഷ്ടമാണോ ലൂസിഫറിൻ്റെ? ഞാൻ അന്ന് കണ്ടപ്പോഴും എനിക്കത് ഒരു ഒരു ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഡയലോഗായിരുന്നു. കാരണം ഒട്ടും പ്ലീസിങ് അല്ലല്ലോ, ജസ്റ്റ് വെറും ഫൈറ്റ് ചെയ്യുക, ഒരു രണ്ട് മൂന്ന് ഡാൻസ് ഉണ്ട്, പൾപ്പ് ഫിക്ഷനിലെ ഡയലോഗ് മലയാളത്തിൽ എഴുതിയിട്ട് പറയുക, ഇതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ക്ലൈമാക്സ് നന്നല്ല അന്ന് പറഞ്ഞു, ഒരു വർഷം മുമ്പ് പറഞ്ഞു ഈ ഫിലിം റിലീസ് ചെയ്തപ്പം. പക്ഷെ അന്ന് എനിക്ക് ഒരുപാട് തെറി കേട്ടു, അങ്ങനെയാണ് ഞാൻ ഡിലീറ്റ് ചെയ്തത്. പക്ഷേ ഇറ്റ്സ് എ നൈസ് മൂവി, നൈസ് അറ്റംപ്റ്റ്, ആൻഡ് ഇറ്റ്സ് ഫോർ മാസ് എൻ്റർടൈൻമെൻറ്റ്. ഇനി എൻ്റെ ഒരു റേറ്റിംഗ് പറയുകയാണെങ്കിൽ ഞാനൊരു 5/3 ആണ് ഇതിന് റേറ്റിംഗ് ആയിട്ട് കൊടുക്കുന്നത്. റേറ്റിംഗ് ഞാൻ 3 കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഓൾമോസ്റ്റ് എല്ലാ റിവ്യൂസും 4.5 ഒക്കെയാണ് അന്ന് റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ 3 കൊടുത്തുകൊണ്ടാണ് എനിക്ക് തെറി കിട്ടുകയും ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയും ചെയ്ത്. നിങ്ങൾ ഈ പടം തിയേറ്ററിൽ പോയി കാണണം, അപ്പോഴാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ്, ശരിക്കും ഒരു ഇമ്പാക്റ്റ് മനസ്സിലാവുള്ളൂ. കാരണം ആ ഒരു ഓരോ ഡയലോഗ്സിനും കിട്ടുന്ന ഒരു ഒരു എക്നോളജ്മെൻറ്റ്, അത് ക്രൗഡിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന എക്നോളജ്മെൻറ്റ് കണ്ട് ചിയർ ചെയ്ത് എൻജോയ് ചെയ്ത് മൂവി കാണുക. ഇറ്റ് വിൽ ബി എ വെരി നൈസ് മൂവി ഇഫ് യു ഗോ ടു തിയേറ്റേഴ്സ് ആൻഡ് വാച്ച് ഇറ്റ്. ഡോണ്ട് വെയിറ്റ് ഫോർ ദ മൂവി ടു കം ടു ദ മൊബൈൽ ഫോൺ ഓർ ടു TV. യു ഷുഡ് വാച്ച് ദിസ് മൂവി ഇൻ തിയേറ്റർ. അങ്ങനെ ഒരു വർഷം മുമ്പ് ചെയ്തിട്ടുള്ള ഈ റിവ്യൂ വീഡിയോ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ലൂസിഫർ എന്ന് പറയുന്നത് ഒരു ഓവർ റേറ്റഡ് മൂവിയാണ്. ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത്രയും സക്സസ്ഫുൾ ആവാനുള്ള സ്റ്റഫ് അതിലുണ്ടോ? അത് മാത്രം ഞാൻ അന്ന് പറഞ്ഞുള്ളൂ. അതിനാണ് എല്ലാവരും കൂടി തെറി വിളിച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. ഇപ്പോൾ കൃത്യം ഒരു വർഷത്തിൽ കോയിൻസിഡൻസ് ആണ് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. എനിവേ ഇത് ലോക്ക്ഡൗൺ ഡേയ്സ് ആണ്, നമ്മൾ വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുക. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ്. പറ്റുകയാണെങ്കിൽ വേറൊരു എപ്പിസോഡിൽ പുറത്ത് എന്താണ് നടക്കുന്നതെന്നുള്ള വീഡിയോസ് ഞാൻ ക്യാപ്ചർ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചുതരാം. അണ്ടിൽ ദെൻ ബൈ.